ഫാത്തിമത്തുരുത്തിലൊന്നു പോകണം. രാത്രി വഞ്ചിയിൽ നിലാവ് കാണണം. പൂക്കളോട് പൂക്കളെ തിരക്കണം. രാക്കിളിക്ക് കൂട്ടുപാട്ട് പാടണം. കായലിൽ കിനാവ് കണ്ടു പായുമാ പായൽ മാലയിട്ട കൊപ്രി മീനിനെ പുനിലാ വല വിരിച്ചിണക്കുവാൻ ഫാത്തിമത്തുരുത്തിലൊന്നു പോകണം. മുള്ളുവേങ്ങകൾ മഴപ്പെരുമ്പറ മുന്നണിച്ചെടിക്ക് ചൊല്ലിയാടുമ്പോൾ പട്ടണം പറന്നു കണ്ട പക്ഷിയായി ഫാത്തിമത്തുരുത്തിലൊന്നു പോകണം. രോഗബാധിതർ കിടന്ന് അലറുമാ കൂരകൾക്ക് കൈവിളക്ക് നൽകുവാൻ ജീവിതൌഷധം നിറച്ച സ്നേഹമേ ഫാത്തിമത്തുരുത്തിലൊന്നു പോകണം. അർദ്ധപട്ടിണി പതാക മാറുമാ ദുഃഖമൺ പ്രദേശമാകെയൊപ്പുവാൻ നിദ്രവിട്ട ക്യാമറ കരുത്തുമായി ഫാത്തിമത്തുരുത്തിലൊന്നു പോകണം. 100 പ്രാണികൾ വസിക്കുമാ സ്നേഹരാജ്യമൊന്ന് അടുത്തു കാണണം. കന്യകാത്വമുള്ള കാട് കാക്കണം. ഫാത്തിമത്തുരുത്തിലൊന്നു പോകണം. ജൈവലാസ്യ വിസ്മയം പഠിക്കുവാൻ തൈകൾ കാട്ടും ആംഗ്യഭാഷ ഏൽക്കുവാൻ ചെങ്കരിക്ക് ചുണ്ടിൽ വച്ചിരിക്കുവാൻ ഫാത്തിമത്തുരുത്തിലൊന്നു പോകണം. ഭൂമിയെ പുണർന്ന കുഞ്ഞു പുല്ലുകൾ പൂവണിഞ്ഞു തേനുറഞ്ഞു നിൽക്കുമ്പോൾ പ്രാണനിൽ മുഖം പതിച്ച വേവുമായി ഭാവനത്തുരുത്തിലൊന്നു പോകണം. കയ്യിലൊരിന്ദ്രധനുസ്സുമായി കാറ്റത്ത് പെയ്യുവാൻ നിന്ന തുലാവർഷമേഘമേ കമ്രനക്ഷത്ര രജനിയിൽ ഇന്നലെ കണ്ടുവോ നീ എൻ്റെ രാജഹംസത്തിനെ? കയ്യിലൊരിന്ദ്രധനുസ്സുമായി കാറ്റത്ത് പെയ്യുവാൻ നിന്ന തുലാവർഷമേഘമേ കമ്രനക്ഷത്ര രജനിയിൽ കണ്ടുവോ ഇന്നലെ നീ എൻ്റെ രാജഹംസത്തിനെ? മൂകത നീലത്തിരശീല വീഴ്ത്തിയ ശോകാന്ത ജീവിത നാടകവേദിയിൽ ഈ പ്രപഞ്ചത്തിൻ മനോരാജ്യ സന്ദേശ ശില്പവുമായി വന്ന രാജഹംസത്തിനെ ഇറൻമിഴിയും നനഞ്ഞ ചിറകുമായി ഇറൻമിഴിയും നനഞ്ഞ ചിറകുമായി ഈ വഴിയേ പോയ രാജഹംസത്തിനെ കണ്ണിന് മുൻപിൽ ചിതാധൂമവാളി പോൽ വന്നു നിൽക്കുന്ന തമോമയ രൂപമേ, മോഹമാത്മാവിൻ വലം കയ്യിൽ നൽകിയ ദാഹജലക്കുമ്പിൽ തട്ടിപ്പറിച്ചു നീ. നാടകം തീർന്നില്ല, നാടകം തീർന്നില്ല, അവസാന രംഗവും കൂടിയുണ്ട്. എങ്ങുപോയി നായകൻ? ഒന്നിച്ച് ഞങ്ങളരങ്ങത്തു വന്നതാണ്, ഒന്നിച്ചു ഞങ്ങളരങ്ങത്തു വന്നതാണ്. ഒന്നും പറയാതെ എങ്ങുപോയി നായകൻ?
രംഗം തുടങ്ങണം അസ്വസ്ഥ ചിത്തരായി തങ്ങളിൽ തങ്ങളിൽ നോക്കുന്നു കാണികൾ. രംഗം തുടങ്ങണം അസ്വസ്ഥ ചിത്തരായി തങ്ങളിൽ തങ്ങളിൽ നോക്കുന്നു കാണികൾ. ആരോ യവനിക വീണ്ടും ഉയർത്തി, ആരോ യവനിക വീണ്ടും ഉയർത്തി, ഞാൻ ആരംഗവീഥിയിൽ നിശ്ചലം നിന്നുപോയി. ആരോ യവനിക വീണ്ടും ഉയർത്തി, ഞാൻ ആരംഗവീഥിയിൽ നിശ്ചലം നിന്നുപോയി. ഈ നടക്കാവിൽ വിടരുവാൻ നിൽക്കാതെ കാനനപ്പൂക്കൾ കൊഴിഞ്ഞു വീണിടവേ, കയ്യിലൊരു പിടി ദർഭയുമായി ബലിക്കല്ലു നനയ്ക്കുവാൻ ബാഷ്പോദകവുമായി നോവും മുടന്തുകാൽ വച്ചു നടന്നലഞ്ഞ് ഈ വഴിയമ്പല പൂമുഖത്തിണ്ണയിൽ വന്നു കയറി ഞാൻ. കാലം കെടുത്തിയ മൺവിളക്കും താങ്ങി നിൽക്കുന്നു തൂണുകൾ. ഒറ്റയ്ക്ക് ഒരിടത്തിരുന്ന് മനസ്സിൻ്റെ കുത്തും ഞെറിയുമഴിച്ചു കെട്ടിയിടണം. കയ്പു കുടിച്ചു മയങ്ങിക്കിടക്കുമൻ സ്വപ്നങ്ങളെ കണ്ട് പൊട്ടിക്കരയണം. എന്നിലെത്തി കനലൂതി പിടിപ്പിച്ച് ചന്ദനപ്പട്ടടയ്ക്ക് അഗ്നി കൊളുത്തണം. സ്നേഹം മരിച്ചു കിടക്കുമൻ കൂട്ടിലേക്ക് മടങ്ങിത്തിരിക്കുകയില്ല ഞാൻ. ഒന്നും എന്നോട് ചോദിക്കരുത്, എന്നെ വിളിക്കരുത്, ആകെ തളർന്നു ഞാൻ. കണ്ണീരിൽ മാത്രം അലിഞ്ഞു തീരാൻ നിൽക്കുമെന്നിൽ എന്നിലെ മൗനത്തെ എറിഞ്ഞുടയ്ക്കരുതാരും. കയ്യിൽ പിടയുവൻ ആത്മാവുമായി വന്ന് കൺമുന്നിൽ നിൽക്കും തമോമയ രൂപമേ. കയ്യിൽ പിടയും ആത്മാവുമായി വന്ന് കൺമുന്നിൽ നിൽക്കും തമോമയ രൂപമേ. അവസാനത്തെ 2 വരികൾ വയലാറിന്റെ പേഴ്സണൽ വരികളാണ്. ഞാൻ ഒരു വാക്ക് മാറ്റിക്കൊള്ളേ എന്ന് വയലാറിനോട് ചോദിച്ചുകൊണ്ട് പറഞ്ഞു. ഞാൻ എന്നെ നൽകാം തിരിച്ച്, ഞാൻ എന്നെ നൽകാം തിരിച്ച്, നീ എന്ന് കൊണ്ട് തരും എന്റെ ഗോപിസാറിനെ. പച്ചിലം എന്ന വീട്. ഓരോ മരച്ചുവട്ടിലും തുറന്നിട്ട ഒരു വീടുണ്ട്. കാറ്റും മണവും കയറിയിറങ്ങുന്ന പലകമറയില്ലാത്ത വീട്. ഓരോ മരച്ചുവട്ടിലും തുറന്നിട്ട ഒരു വീടുണ്ട്. കാറ്റും മണവും കയറിയിറങ്ങുന്ന പലകമറയില്ലാത്ത വീട്. ഓലമേഞ്ഞ മേൽക്കൂരയോളം ചോർന്നൊലിക്കാത്ത ചില്ലയാൽ പച്ചിലമേഞ്ഞ വീട്. ഓലമേഞ്ഞ മേൽക്കൂരയോളം ചോർന്നൊലിക്കാത്ത ചില്ലയാൽ പച്ചിലമേഞ്ഞ വീട്. മേൽക്കൂര തുളയിലൂടെന്നപ്പോൾ സൂര്യൻ അത്രമേൽ കണ്ണിൽ വീഴാത്ത വീട്. മേൽക്കൂര തുളയിലൂടെന്നപ്പോൾ സൂര്യൻ അത്രമേൽ കണ്ണിൽ വീഴാത്ത വീട്. തല വെച്ചിറങ്ങുവാൻ വേരുകളുണ്ട്. പുരമേയുമ്പോൾ മീതെ വാരികൾ കെട്ടിയ കളത്തിലൂടെ നീരിട്ടൊഴുകുന്ന ആകാശവും പാറിപ്പറക്കുന്ന കിളികളെയും മരം ഇല കൊഴിച്ച് തളിരിട്ട് പുരമേയുമ്പോഴും കാണാം. വേരുകളില്ലാതെ പാകം ചെയ്യാത്ത ജീവിതം തിന്നു തീർക്കാൻ മണ്ണിൽ വീടില്ലാത്തവർക്കെന്ന പോലെ പറവകൾക്കും ചെറുജീവികൾക്കും പട്ടയമില്ലാത്ത പാർപ്പിടമാണ് മരം തുറന്നിടുന്നത്. ആരും തൊട്ടുണർത്താതെ പുഴുക്കൾ മരച്ചുവട്ടിലിറങ്ങുന്നു. ആരും തൊട്ടുണർത്താതെ പുഴുക്കൾ മരച്ചുവട്ടിലിറങ്ങുന്നു. മരം പോലെ വളർന്ന മനുഷ്യനെ കോൺക്രീറ്റ് പുരയ്ക്കുള്ളിൽ പലതായി മുറിച്ചിടുന്നു. വിത്തു പൊട്ടുന്ന വേദനയാ
ഉള്ളിൽ പെയ്യുന്ന മഴവിരമ്പം വിത്തുപൊട്ടുന്ന വേദനയാ പുളയുമ്പോഴും ഉള്ളിൽ പെയ്യുന്ന മഴവിരമ്പം കണ്ണിൽ പൊടിഞ്ഞ നീരറ്റ് ചുണ്ടിൽ ഉപ്പായി രുചിക്കവേ അടരുവാൻ വെമ്പുന്ന തന്നുയിരിന്റെ ജീവകോശത്തിന് പിരിയാതിരിക്കുവാൻ തന്റെ ജീവന്റെ മൂലികയാൽ കോർക്കുന്ന ജൈവബന്ധം നോവുന്നു നോവുന്നു വേദന കാർന്ന ബോധത്തിലാക്കിയ തൻ ബോധനരമ്പിന് നിന്റെ കരച്ചിലാൽ വീണ്ടെടുത്തോ നോവുന്നു വേദന കാർന്ന ബോധത്തിലാക്കിയ തൻ ബോധനരമ്പിന് നിന്റെ കരച്ചിലാൽ വീണ്ടെടുത്തോ കുഞ്ഞേ കുഞ്ഞേ മഹാതപസ്സിൽ നിന്നുയർത്തു നീ പുതുജീവ വെളിച്ചം നുകരവേ കരഞ്ഞു നിലവിളിയൊച്ചയാൽ നീ കണ്ണാൽ പരതുന്നതെന്തേ നിൻ കണ്ടിൽ പിടയുന്ന തിരയുന്നതെന്തേ ആ തലയ്ക്കും വൈതാളിക തുടിപ്പാട്ടുകൾ കേട്ടു അതോ വെളിച്ചപ്പേടിയോ കരയാതെ കുഞ്ഞേ എന്ന് പറയുവാൻ പറയാതെ കരയുന്നു നിന്നമ്മ വാക്കുര ചേർത്ത നിന്റെ വിശ്വാസങ്ങൾ എല്ലാം നിലം പതിച്ച അവസാന ശ്വാസത്തിനായി നിന്നെ വിളിക്കുന്നു കുഞ്ഞേ. കാണാം നിനക്കിനി കാഴ്ചകൾ കാഴ്ചപ്പരും പൂരം കണ്ണിമ വെട്ടാതെ കാണുവാൻ കാഴ്ചകൾ കാണാം നിനക്കിനി കാഴ്ചകൾ കാഴ്ചപ്പരും പൂരം കണ്ണിമ വെട്ടാതെ കാണുവാൻ കാഴ്ചകൾ തുണിയുരിഞ്ഞറവയർ നിറയാത്ത പെണ്ണിനെ തെരുവിൽ നിരാലംബയായി കാമവരിക്കിരയാക്കി കശക്കിയെറിയുന്ന കഴിവേറി കാഴ്ചകൾ പൂരങ്ങൾ വെടിയൊച്ചകൾ എവിടെയും ധൂമച്ചുരുളുകൾ മേഘവാളികൾക്കകലയായി വാനിലുയർന്ന ദീനരോദനം തീയാലമരുന്ന വീടിനെ നോക്കി ഇടനഴിച്ചു പൊട്ടുന്ന അച്ഛന്റെ നമ്പരം തീക്കനൽ പൊള്ളവേ അമ്മയും
കാഴ്ച വസന്തങ്ങൾ. അമ്മ ദേവിയാണ്, ഉണ്മയാണ്, അജ്ഞാതശക്തിയാണ്, സർവം സഹയാണ്, ചൈതന്യരൂപിണി, സംഹാരരൂപിണി, ജഗദംബയെന്നൊക്കെ പള്ളു പറഞ്ഞവർ നിന്നെ പറഞ്ഞു പഠിപ്പിച്ച വാക്കുകൾ വെറും വാക്കുകളൊന്നു നീ
ഇന്നു നാം വീടിന്ന് മോടിക്കൂട്ടും നേരം ഒന്നായി അടുക്കി ഒതുക്കി വയ്ക്കട്ടെ ഞാൻ. അമ്മ തൻ ചിന്മുദ്രയാണീ എഴുത്തുകൾ, തന്മകനായി പകർന്ന പാൽമുത്തുകൾ. ഇന്നു നാം വീടിന്ന് മോടിക്കൂട്ടും നേരം ഒന്നായി അടുക്കി ഒതുക്കി വയ്ക്കട്ടെ ഞാൻ. പട്ടണക്കോപ്പ് നിറയ്ക്കയാൽ ഈ ചില്ലുപെട്ടികൾ തിങ്ങി. പട്ടണക്കോപ്പ് നിറയ്ക്കയാൽ ഈ ചില്ലുപെട്ടികൾ തിങ്ങി. നിന്നിഷ്ടമാണെന്റെയും കാൽപ്പെട്ടിയിൽ വെച്ചു താഴിട്ടു പിന്നിലെ ചായ്പി കൊളിച്ചാൽ അറിയില്ല കുട്ടികൾ. എത്ര കൗതൂഹലം, എത്ര കൗതൂഹലം നോക്കിയാൽ വീണ്ടും ഈ ചിത്രലേഖത്തിന്റെ താളുകൾ. എത്ര കൗതൂഹലം നോക്കിയാൽ വീണ്ടും ഈ ചിത്രലേഖത്തിന്റെ താളുകൾ. അമ്മ തൻ വാത്സല്യം, ഉത്കണ്ഠ, സാരോപദേശങ്ങൾ, വേദന, പ്രാർത്ഥന, നാമസങ്കീർത്തനം, നാട്ടുപുരാണങ്ങൾ, വീട്ടുവഴക്കുകൾ, കൂട്ടുത്സവങ്ങൾ, വിറപ്പൊലിപ്പാടുകൾ, നാവേറുമന്ത്രം നറുക്കിലപ്പൂകൾ. നാവേറുമന്ത്രം നറുക്കിലപ്പൂകൾ, നീർവീഴ്ചയാറ്റാം മരുന്നു കുറിപ്പുകൾ. അമ്മ തൻ വാത്സല്യം, ഉത്കണ്ഠ, സാരോപദേശങ്ങൾ, വേദന, പ്രാർത്ഥന, നാമസങ്കീർത്തനം, നാട്ടുപുരാണങ്ങൾ, വീട്ടുവഴക്കുകൾ, കൂട്ടുത്സവങ്ങൾ, വിതപ്പൊലിപ്പാടുകൾ, നാവേറുമന്ത്രം നറുക്കിലപ്പൂകൾ, നീർവീഴ്ചയാറ്റാൻ മരുന്നു കുറിപ്പുകൾ. നാദമായി വന്നു എന്റെ നാവിലെ തേനായി, നാഭിയിൽ സ്പന്ദിച്ച ഈ ഉള്ളെഴുത്തുകൾ. ഈ ഉള്ളെഴുത്തുകൾ ഓരോന്നിനോരോ മൊഴിച്ചന്തം, അമ്മയാം നീരിന്റെ ഈണവും താളഭൂപവും. അമ്മയ്ക്കു മാത്രം തരാൻ കഴിയുന്നതാം വെണ്മയും ഞാനാകും ഓർമ്മതൻ ഭൂമിയും. ഭദ്രമായി തന്നെ ഇരിക്കട്ടെ കുട്ടികൾ, തൊട്ടു വായിച്ചാൽ അശുദ്ധമെന്നോദിനി. എന്തു നവീനം കുലീനം പ്രിയേ നിന്റെ സുന്ദര ദൃഷ്ടി, നിന്നിഷ്ടമാണെന്റെയും. അമ്മയുടേതാം എഴുത്തുകളൊക്കെയും അമ്മയായി തന്നെ ഒതുങ്ങിയിരിക്കട്ടെ. നമ്മൾ വിദേശത്ത് നിർമ്മിച്ചൊരമ്മ തൻ ബിംബം ഈ ആദിത്യശാലയിൽ ശോഭനം. പൊക്കിളിൻ വള്ളിയടർത്തിക്കളഞ്ഞ് നിൻ പൊൽക്കരൽ കൂട്ടിന്റെ ഉള്ളിൽ വന്നപ്പോഴേ പോയ കാലത്തിൻ മധുരങ്ങളിൽ കൊതിയൂറുന്ന ശീലം മറന്നു തുടങ്ങി ഞാൻ. എങ്കിൽ അമ്മ ഒരോർമ്മയായി ആദിമ സംഗീതമായി വന്നു മുഴുന്നിടയ്ക്കിടെ.
അമ്മയൊരോർമ്മ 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 ഈ പുത്തൻ പ്രകാശങ്ങൾ ജന്മമാളും വനപ്രാചീന നീലിയിൽ മങ്ങിയമർന്നതാ ഓർമ്മ വല്ലപ്പോഴും നമ്മളോർത്താലും ഇല്ലെങ്കിലും കാവലായി പിമ്പേ പറക്കും കുളിർമ രക്തത്തിലെ ചൂടായി നിൽക്കുന്ന തന്മയും താളവും അമ്മയുടേതാമെഴുത്തുകളൊക്കെയും അമ്മയായി തന്നെ ഇരിക്കട്ടെ എപ്പോഴും ആരുവായിക്കുമേ മായുമെഴുത്തുകൾ ആരുവായിക്കുമേ മായുമെഴുത്തുകൾ ആരുടെ നാവിലുയിർക്കുമീ ചൊല്ലുകൾ നാളെ ഈ കുട്ടികൾ ചോദിക്കുമോ നമ്മൾ ആരുടെ കുട്ടികൾ ആരുടെ നോവുകൾ തായ്മൊഴി തൻ ഈണമെങ്ങനെ നാവെടുത്തോതുന്നതെങ്ങനെ ഓർക്കുന്നതെങ്ങനെ തായ് മനസ്സിന്റെ തുടിപ്പുകളെങ്ങനെ തായ് ചൊല്ലിലൂറിയ താളങ്ങളെങ്ങനെ താരാട്ടിലോടുന്ന മാധുര്യമെങ്ങനെ താൻ തന്നെ വന്നു പിറന്നതുമെങ്ങനെ ആരു തേടും നാളെ ആരു തേടും നാളെ നമ്മുടെ കുട്ടികൾ ഓർക്കാനും അമ്മയെ വേണ്ടായിരിക്കുമോ നാളെ നമ്മുടെ കുട്ടികൾ ഓർത്താലും അമ്മയെ വേണ്ടായിരിക്കുമോ. ഞാൻ നട്ടുവളർത്തിയ മുല്ലച്ചെടിയാകെ മൊട്ടു നിറഞ്ഞു പുതുപുലരിയുദിച്ചു വരുമ്പോൾ പൂക്കൾ വിടർന്നു നിറഞ്ഞതു കണ്ടു. ഞാൻ നട്ടുവളർത്തിയ മുല്ലച്ചെടിയാകെ മൊട്ടു നിറഞ്ഞു പുതുപുലരിയുദിച്ചു വരുമ്പോൾ പൂക്കൾ വിടർന്നു നിറഞ്ഞത് കണ്ടു. കാറ്റത്തിളകിയാടിയുലഞ്ഞു മാടി വിളിക്കണ കണ്ടു ഞാൻ വരവേൽക്കാൻ നീയും വായോ പൂവുകൾ കണ്ടു കൊതിച്ചിടാം. കാറ്റത്തിളകിയാടിയുലഞ്ഞു മാടി വിളിക്കണ കണ്ടു ഞാൻ വരവേൽക്കാൻ നീയും വായോ പൂവുകൾ കണ്ടു കൊതിച്ചിടാം. ചന്ദനവും ചെമ്പകമലരും കൊണ്ടു നടക്കണ പെണ്ണാളേ കുടമുല്ല പൂക്കൾ വിരിഞ്ഞത് കണ്ടില്ലേ നീ കൺമണിയേ. ചന്ദനവും ചെമ്പകമലരും കൊണ്ടു നടക്കണ പെണ്ണാളേ കുടമുല്ല പൂക്കൾ വിരിഞ്ഞത് കണ്ടില്ലേ നീ കൺമണിയേ. ദുഃഖങ്ങൾ ഉള്ളിലൊതുക്കി അമ്മ കരഞ്ഞതു കേട്ടില്ലേ പൂവായി വിടർന്നു നിറഞ്ഞു കളിച്ചു ചിരിക്കല്ലേ നിങ്ങൾ അന്തിക്ക് വീണു മരിക്കാൻ വിധിച്ചവരല്ലേ മുല്ലപ്പോയി. ദുഃഖങ്ങൾ ഉള്ളിലൊതുക്കി അമ്മ കരഞ്ഞത് കേട്ടില്ലേ പൂവായി വിടർന്നു നിറഞ്ഞു കളിച്ചു ചിരിക്കല്ലേ നിങ്ങൾ അന്തിക്ക് വീണു മരിക്കാൻ വിധിച്ചവരല്ലേ മുല്ലപ്പോയി. പൂമ്പാറ്റകൾ കണ്ടു കൊതിച്ചു പറന്നു ഉണർന്നതു കണ്ടു ഞാൻ അരിമുല്ല പൂവ് വിടർന്നു മഞ്ഞ സുഗന്ധം വിണ്ണിൽ പടരുമ്പോൾ. പൂമ്പാറ്റകൾ കണ്ട് കൊതിച്ചു പുണർന്നു പറന്നതു കണ്ടു ഞാൻ അരിമുല്ല വിടർന്നു നിറഞ്ഞ സുഗന്ധം വിണ്ണിൽ പടരുമ്പോൾ. തേനീച്ച പൂമ്പാറ്റകളും വന്നു നിറഞ്ഞതു കണ്ടല്ലോ തേനുണ്ടു പൂമ്പൊടിയാകെ തൂത്തുമിനിക്കിയ കരിവണ്ടും. തേനീച്ച പൂമ്പാറ്റകളും വന്നു നിറഞ്ഞതു കണ്ടല്ലോ തേനുണ്ടു പൂമ്പൊടിയാകെ തൂത്തുമിനിക്കിയ കരിവണ്ടും. കരിയോടെ മൂളിയകന്നത് കേട്ടല്ലോ ഞാൻ പൂവുകളെ ദുഃഖങ്ങൾ കൃത്തിലടക്കി കാഴ്ചകൾ കണ്ടു ചെടിമുല്ലേ. കലിയോടെ മൂളിയകന്നത് കേട്ടല്ലോ ഞാൻ പൂവുകളെ ദുഃഖങ്ങൾ ഉള്ളിലൊതുക്കി കാഴ്ച
ആഴ്ചകൾ കാട്ടിയ ചെടി പുള്ളി കണ്ടു ഞാൻ നിന്റെ ഉള്ളിലെ ദുഃഖത്തിന്റെ കരികിടലും ഇതള് കുഴഞ്ഞു പാടിത്താനെ വീണല്ലോ മുല്ലപ്പൂവേ കണ്ടു ഞാൻ നിന്റെ ഉള്ളിലെ ദുഃഖത്തിന്റെ കരികിടലും ഇതള് കുഴഞ്ഞു പാടിത്താനെ വീണല്ലോ കുടമുല്ലേ. പാർവതിപുരം കഴിഞ്ഞിത്തിരി നടക്കവേ പാതയോരത്തു ഞാൻ കണ്ടു എച്ചിലില നക്കി തുടയ്ക്കുന്ന കുന്തിയാൻ ഒക്കത്തിൽ നിന്നു വാതിയുന്ന കർണനെ കൊത്താൻ വരും ബലിക്കാത്തവരെ പായിച്ചു മർദ്ദനന്നാകിയ പാണ്ടിക്കുറത്തിയായി ചീരാമനെ കുടലിട്ടു നടത്തുന്ന പാവം കുരങ്ങാട്ടിയായി നിന്നിൽ നിന്നു ഒഴിഞ്ഞുവോ കാന്താര കന്മദൻ സത്യത്തിരുമകളിൽ അങ്കോവടിക്കു തുയിർകത്തിന കരൾക്കുള്ളിലുയിരാർന്ന ചണ്ടി കള്ളിയങ്കാടു മറന്നുപോയോ നിന്റെ ഉള്ളലിവു പോൽ വന്നുദിക്കും നിലാവ് ഇളയ പെരുമാൾക്ക് ശിവരഞ്ജിനിയിൽ വിരിച്ചൊരടകാള വർണ്ണത്തിനൊപ്പിച്ചു ചുവടുവച്ചിളകിയാടാൻ ഉമ്മിണിത്തങ്കമാർക്കിടയിൽ വടവളനിയിൽ കണ്ട വടിവുക്കരശിനി
മായ്ച്ചു. ഇഴപിണയുമർദ്ധസത്യങ്ങൾ തൻ ചുടലയിൽ, ഇഴപിണയുമർദ്ധസത്യങ്ങൾ തൻ ചുടലയിൽ നിറുകയിൽ നിന്നു പന്തം വലിച്ചൂരി നിൻ തിരുനിൽക്കതിരേറ്റുവാങ്ങുവാൻ കവിതയുടെ മറയോടുമായി കാലനദി താണ്ടി ഒരാൾ നിന്നരികിൽ വരും അറിയുക സുഭദ്രേ, അരികിൽ വരും അറിയുക സുഭദ്രേ. കള്ളിയങ്കാട്ടെ കറുത്ത നീലി, കള്ളിയങ്കാട്ടെ കറുത്ത നീലി, നിന്റെ കണ്ണുകളിൽ ഇപ്പോഴും തീനാളമുണ്ടെന്നു കാടു പറയുന്നതും കാറ്റു പറയുന്നതും കവിത പറയുന്നതും കള്ളം, കവിത പറയുന്നതും കള്ളം. ചീറുകുത്തിവരപ്പിന്റെ കാലത്ത് തമ്പുരാനില്ല വരമ്പേല് പോയി തമ്പുരാനില്ല വരമ്പേല് തെയ്യത്തിനെന്തോന്താര തിത്തക തെയ്യത്തിനെന്തോന്താര തെയ്യത്തിനെന്തോന്താര തിത്തക തെയ്യത്തിനെന്തോന്താര വെള്ളം ചവിട്ടി കുറച്ചൊരു കാലത്തും തമ്പുരാനില്ല വരമ്പേല് പോയി തമ്പുരാനില്ല വരമ്പേല് തെയ്യത്തിനെന്തോന്താര തിത്തക തെയ്യത്തിനെന്തോന്താര തെയ്യത്തിനെന്തോന്താര തിത്തക തെയ്യത്തിനെന്തോന്താര വിത്തുവായി വിതച്ചൊരു കാലത്തും തമ്പുരാനില്ല വരമ്പേല് പോയി തമ്പുരാനില്ല വരമ്പേല് തെയ്യത്തിനെന്തോന്താര തിത്തക തെയ്യത്തിനെന്തോന്താര തെയ്യത്തിനെന്തോന്താര തിത്തക തെയ്യത്തിനെന്തോന്താര എന്റെ ചന്ദ്രാതിരി കാവലിൽ നിന്നപ്പോ തമ്പുരാനില്ല വരമ്പേല് പോയി തമ്പുരാനില്ല വരമ്പേല് തെയ്യത്തിനെന്തോന്താര തിത്തക തെയ്യത്തിനെന്തോന്താര തെയ്യത്തിനെന്തോന്താര തിത്തക തെയ്യത്തിനെന്തോന്താര ഉണ്ടകൻ ചുണ്ടു പഴുക്കണ കാലത്തിലേ കൊയ്യാറായി തമ്പുരാനുണ്ട് വരമ്പേല് ഇപ്പൊ തമ്പുരാനുണ്ട് വരമ്പേല് തെയ്യത്തിനെന്തോന്താര തിത്തക തെയ്യത്തിനെന്തോന്താര തെയ്യത്തിനെന്തോന്താര തിത്തക തെയ്യത്തിനെന്തോന്താര 90,000 കൊടികൊണ്ട് നിന്നപ്പോഴേ കൊടയൂടി തമ്പുരാനുണ്ട് വരമ്പേല് ഇപ്പൊ തമ്പുരാനുണ്ട് വരമ്പേല് തെയ്യത്തിനെന്തോന്താര തിത്തക തെയ്യത്തിനെന്തോന്താര തെയ്യത്തിനെന്തോന്താര തിത്തക തെയ്യത്തിനെന്തോന്താര തമ്പുരാനെന്നെ കടിച്ചാളെ കണ്ടപ്പോ പമ്പരം പോലൊരു കണ്ണുരുട്ട് പോയി പമ്പരം പോലൊരു കണ്ണുരുട്ട് തെയ്യത്തിനെന്തോന്താര തിത്തക തെയ്യത്തിനെന്തോന്താര തെയ്യത്തിനെന്തോന്താര തിത്തക തെയ്യത്തിനെന്തോന്താര. ഞാനൊരു കവിതയുടെ വരികൾ പറയാം, പിന്നെ ഉറക്കം പറയണം, ഞാനുടേതാണെന്ന് പറയാം. ഇത് പറയുന്നത് സമ്മതിച്ചു, ശ്രമിച്ചു നോക്കും, അറിയാമോ എഴുതിക്കുന്നത് അറിയാമല്ലോ. തുടങ്ങട്ടെ. കേട്ടിട്ടില്ലേ തുടി കൊട്ടും കലർന്നോട്ടു ചിലമ്പിൻ കലമ്പലുകൾ അയ്യയ്യവരവമ്പിളിപ്പൂങ്കലമയിലണിഞ്ഞ കരിഭൂതം. ശരി, പൂതപ്പാട്ട്. ഇറ്റപ്പുലി നോറ്റു കിടക്കും മീറൻ കണ്ണു തുറന്നും കരിമൂർഖൻ കാലിൽ പിളരും കരിമൂർഖൻ വാലിൽ പാതി കിടന്നു, കരിമൂർഖൻ വാലിൽ കിളരും പുരികം പാതി വളച്ചും നീളായ വനത്തിൻ നടുവിൽ നിൽപ്പൂ കാട്ടാളൻ, നെഞ്ചത്തൊരു ബന്ധം കുത്തി നിൽപ്പൂ കാട്ടാളൻ. കാട്ടാളൻ വേറൊരല്ല. അങ്കണത്തൈമാവിൽ നിന്നാദ്യത്തെ പഴം വീഴി അതിനെ വിളിക്കുക അല്ലേ? കവിത എനിക്ക് എല്ലാ കവിതകൾക്കും അറിയാം, അതാണ് അതിൻ്റെ കാര്യം. അതുപോലെ നീ തന്നെ ജീവിതം സന്ധ്യേ, നീ തന്നെ മരണവും സന്ധ്യേ, നീ തന്നെ ഇരുളുന്നു, നീ തന്നെ പുലരുന്നു, നീ തന്നെ സന്ധ്യ. അയ്യപ്പ പണിക എല്ലാരും പറയാൻ പറ്റുന്ന പണികൾ. വേറൊരു നാടവിട മക്കളെ വീടവിട മക്കളെ അയ്യോ പഠിക്കുന്നത് ഇനി വേറൊരു കവിത. അറിയില്ല എന്നെ നീ എങ്കിലും കൃഷ്ണ നിന്റെ ധമന്റെ കുടിലിന്റെ വേദന ചെരുപ്പ് വീട്ടിലിടാൻ മതച്ചെരുപ്പ്. വേറെ ചായ നേരിട്ട് ചൊല്ലിയ കവിതയാണ്. അതിനാത്രം യാഗങ്ങൾ നടത്തിയാലെല്ലാം മോക്ഷം സംഭവിക്കുന്ന പറയുന്ന ആളുകളുണ്ട്.
വെറുതെ യാഗം നടത്തിയ ആളുകളിൽ നിന്ന് ഒരുപാട് പണവും കൂടി ഒരുപാടുണ്ട്. യാഗം നടത്താൻ വേണ്ടിയിട്ട് പണം നടത്താറുണ്ട്. ഈ യാഗത്തിൻ്റെയൊക്കെ ഫലം എന്താണ് കേരളത്തിൽ ഉണ്ടായത്? അതിരാത്ര. ഒന്നാം അതിരാത്രം കഴിഞ്ഞപ്പോൾ സുനാമി വന്നു. സത്യമാണ്. ഡെങ്കിപ്പനിയും എലിപ്പനിയും പന്നിപ്പനിയും ചിക്കുൻകുനിയയും വന്നു. രണ്ടാം അതിരാത്രം കഴിഞ്ഞപ്പോൾ എൻഡോസൾഫാൻ ദുരിതം പൂർണ്ണമായി. വരുന്നുണ്ട് അടുത്ത അതിരാത്രം. എല്ലാവരും പൈസ കയ്യിൽ വെച്ചിട്ട് ഇരുന്നുള്ളൂ. മാരേജ് ബ്യൂറോ എന്നാണ് നടന്നത്. പള്ളിക്കല്യാണം. ആകാശത്തേക്ക് നോക്കി പുരോഹിതൻ പറഞ്ഞു, വധുവരന്മാരെ കണ്ടെത്തിയതും കൂട്ടിച്ചേർത്തതും ദൈവമാകുന്നു. സദസ്സിന്റെ പിൻവലിയിൽ നിന്ന് ഒരാൾ ഊറിച്ചിരിക്കുന്നുണ്ടായിരുന്നു. മാരേജ് ബ്യൂറോ നടത്തുന്ന ജോർജ് കുട്ടിച്ചായൻ. അശ്വമേധം. പുരാണത്തിലെ അശ്വമേധങ്ങൾ ലോകം മുഴുവൻ ചുറ്റി തിരിച്ചു വരുന്നതെന്നാണ് പറയുന്നത്. ഈ ഒരൊറ്റ അശ്വമേധം മഹാഭാരതത്തിലാവട്ടെ രാമായണത്തിലാവട്ടെ ഒരു യാഗാശ്വവും നമ്മുടെ ഈ 4 വേദിക്ക് അടുത്തുന്ന പുറത്തൊന്നും പോയില്ല. ലോകത്തെ ഏറ്റവും പുരാതന സാംസ്കാരിക കേന്ദ്രമായിരുന്ന ഏതൻസിനെ കുറിച്ച് ഈ കുതിരയ്ക്ക് യാതൊരു വിവരമില്ല എന്നുള്ളത് നമുക്കറിയാവുന്ന കാര്യം മാത്രമാണ് ഈ കുതിര കണ്ടിട്ടുള്ളത്. അശ്വമേധം. കുതിരയെ ലണ്ടൻ കണ്ടോ? ഇല്ല. ഏതൻസ് കണ്ടോ? ഇല്ല. ടോക്കിയോ ഇല്ലേ? ഇല്ല. എങ്കിലും രാമന്റെ കുതിര ലോകം ചുറ്റി വന്നു. വിജയശ്രീലാളിതനായി തന്നെ. കബളിപ്പിക്കലാണ്. അവർ പറയുന്ന ലോകം ഈ ലോകമൊന്നുമില്ല. നമുക്കറിയാവുന്ന ഈ ലോകമൊന്നുമല്ല. നമുക്കറിയാവുന്ന ലോകത്തിൽ അമേരിക്കയുണ്ട്, ഇംഗ്ലണ്ടുണ്ട്, ഗ്രീസ് ഉണ്ട്, ടർക്കി ഉണ്ട്, എന്തെല്ലാം ഈജിപ്റ്റ് ഉണ്ട്, എന്തെല്ലാം രാജ്യങ്ങൾ. അവിടെ എങ്ങും ഈ കുതിര പോയിട്ടില്ല. എങ്കിലും നമ്മൾ പറയുന്നത് ലോകം ചുറ്റി വന്നു എന്നാണ് പറയുന്നത്. മുത്തച്ഛൻ. മരിച്ചുപോയ മുത്തച്ഛനെ കഴിക്കാൻ ചോറ് ഉരുട്ടി വെച്ച് കണ്ണടച്ചു പ്രാർത്ഥിച്ചു. ശബ്ദം കേട്ട് നോക്കിയപ്പോൾ അതാ ഓടിപ്പോകുന്നു 4 കാലും വാലുമുള്ള നായ മുത്തച്ഛൻ. ചിലപ്പോഴെങ്കിലും ഈ അനുഭവം നമുക്ക് ഉണ്ടായിരിക്കാൻ സാധ്യതയുണ്ട്. പാരായണം. 7 ദിവസം തുടർച്ചയായി ദേവി ഭാഗവതം പാരായണം ചെയ്തു. ദേവീക്ഷേത്ര നടയിൽ തന്നെ ഫലം ഉടനെ കിട്ടി. തൊണ്ട പോയി കിട്ടി. ബർമുഡ. മുണ്ട് വലത്തോട്ട് കൊടുത്തുകൊണ്ട് പാകിസ്ഥാൻ മുക്കിലൂടെ പോയാൽ തല്ല് കിട്ടും. ഇടത്തോട്ട് കൊടുത്തുകൊണ്ട് ഗുജറാത്ത് മുക്കിലൂടെ പോയാലും തല്ല് കിട്ടും. അങ്ങനെയാണ് ആ പാവം മുണ്ട് ഉപേക്ഷിച്ച് മനുഷ്യനായത്. ക്ഷേത്രപ്രവേശനം. വൈദ്യുതിയും മൈക്കും ബൾബും ഫോണും രസീത് ബുക്കിലുള്ള പേപ്പറും അച്ചടിയും ക്യാമറയും ബോർഡ് എഴുതാനുള്ള പെയിന്റും കണ്ടുപിടിച്ചത് അഹിന്ദുക്കൾ. ബോർഡ് നോക്കൂ, അഹിന്ദുക്കൾക്ക് പ്രവേശനം ഇല്ല. ചുടലമല. തെങ്ങും തേങ്ങയും കൊണ്ട് ഇനി പിടിച്ചു നിൽക്കാൻ കഴിയില്ല. ബുദ്ധിമാനായ മകൻ അച്ഛന്റെ കുഴിമാടത്തിൽ നട്ടു ഒരു റബ്ബർ തൈ. ചുടല റബ്ബർ. വാൽനരൻ എന്നാണ് കഥ. വാനരന്മാർ മനുഷ്യവേഷം കെട്ടിയിരിക്കുന്നു. നോക്കൂ, ഹനുമാൻ നമ്പൂതിരി, ബാലി നായർ, സുഗ്രീവനാചാരി, താരാവാര്യർ, ജാമ്പവാൻ കുറുപ്പ്. കൂലി എന്നാണ് കഥ. മരിച്ചവരുടെ തോന്നലയിൽ കടത്തുകൂലിയായി നാണയം കെട്ടിവെച്ചാൽ പോരാ. പരലോകത്തേക്കുള്ള കടവിലെല്ലാം പാലമായി. കുറെ ഗാന്ധിത്തലകൾ കൊടുത്തയക്കണം. തോട് കൊടുക്കാൻ. പുയ്യാപ്ല എന്ന കവിത. 8ാം ക്ലാസ്സിലെ എട്ടും പൊട്ടും തിരിയാത്ത കുഞ്ഞാമിനെ കാണാൻ ഒരാൾ വന്നു. ഒട്ടകവിയർപ്പിന്റെ സുഗന്ധം, താടി, തലക്കെട്ട്, നെറ്റിയിൽ ചെമ്പുതൊട്ട്. ഉമ്മ പറഞ്ഞു പുയ്യാപ്ല, ബാപ്പ പറഞ്ഞു പുയ്യാപ്ല, കുഞ്ഞാമിനയുടെ ഉള്ളു പറഞ്ഞു ഉപ്പുപ്പാ ഉപ്പുപ്പാ. ചിത്രങ്ങൾ എന്ന കവിത. സ്വർണം കെട്ടിയ കല്യാണപ്പന്തലിൽ 2 ചിത്രങ്ങൾ. കെട്ടുപെണ്ണിനെ ഓട്ടക്കണ്ണ് കൊണ്ട് പോലും നോക്കാത്ത ഗുരു. 16,008 ഭാര്യമാരുടെ നീലക്കാർ പണ്ണൻ. അതിഥിയായി എത്തിയ സ്വാമി സമ്മാനിച്ചത് രാമന്റെ ചിത്രം. നവദമ്പതികളെ പിന്നെ ഞാൻ കണ്ടത് കുടുംബ കോടതിയുടെ വരാന്തയിൽ. യുറീക്ക. ബാലികയെ ബലാത്സംഗം ചെയ്തവരിൽ 8 ഹിന്ദുക്കൾ, 6 മുസ്ലിങ്ങൾ, 4 ക്രിസ്ത്യാനികൾ. യുറീക്ക യുറീക്ക. മതസൗഹാർദ്ദം മതപ്രസംഗം. കമ്പ്യൂട്ടർ അണച്ച് മിക്സിയിൽ നിന്നും പകർന്ന് ഫ്രിഡ്ജിൽ സൂക്ഷിച്ച പഴച്ചാർ ഉണഞ്ഞ് യന്ത്രത്തിൽ തുന്നിയെടുത്ത കുപ്പായമിട്ട് ജീപ്പിൽ വന്നിറങ്ങിയ മതപ്രസംഗകൻ വൈദ്യുത വിളക്കിന്റെ ചോട്ടിൽ മൈക്കിന് പിന്നിൽ നിന്ന് ശാസ്ത്രത്തിനെതിരെ സംസാരിച്ചു തുടങ്ങി. വാൽ എന്ന കവിത. ഗീത നമ്പൂതിരി, ഗീത വർമ്മ, ഗീത വാര്യർ, ഗീത നായർ, ഗീത കുറുപ്പ്, ഗീത പോറ്റി. പാപം ഗീതയ്ക്ക് സവർണ പാപത്തിന്റെ ചുവന്ന വാലുകൾ, അഴുക്കുചാലുകൾ. പരലോകം. ഉണ്ട ചോറ് ഉണ്ടു, കണ്ട പൂ കണ്ടു,
കൊണ്ടമഴ കൊണ്ടു. ഇത്രയേ ഉള്ളൂ ജീവിതം, പിന്നെന്ത് സ്വപ്നം നിരർത്ഥകം നിന്റെ പരലോകം. പെൻഗ്വിൻ. അന്റാർട്ടിക്കയിൽ ആരാധനാലയങ്ങൾ ഇല്ലാത്തത് എന്തുകൊണ്ട്? സ്ഥാപിക്കാനും പൊളിക്കാനും പെൻഗ്വിനുകൾ മനുഷ്യരല്ലോ. കുരിശുയുദ്ധം. ദയാവരനായ കർത്താവേ, താർക്കികരുടെ സംഘർഷ ചരിവിൽ നിന്നും ഈ നിരപരാധിയുടെ ക്രൂശിത ശരീരത്തെ രക്ഷിച്ച് വൈദ്യുത ശ്മശാനത്തിലേക്ക് എടുക്കണമേ. ആമേൻ. പൈതൃകം. ചരിത്രം ചാതുർവർണ്ണ്യത്താൽ വിചിത്രം തന്നെ സ്നേഹിത, അതിനാൽ ഈ പൈതൃകത്തെ തോട്ടിലേക്ക് എറിയുന്നു ഞാൻ. ചരിത്രം തോട്ടിൽ വീണപ്പോൾ മത്സ്യജാലം മരിച്ചുപോയി, കുളിച്ച് കയറിയവർക്കെല്ലാം ഗുഹ്യരോഗം പിടിച്ചുപോയി. ഈ രീതിയിൽ കവിതകളാണ് നമ്മൾ നഗ്ന കവിത എന്ന് പറയുന്നത്. ഇതൊക്കെ ഇങ്ങനെ സംസാരിക്കുമ്പോൾ ഞാൻ ആലോചിക്കുകയായിരുന്നു, ഞാൻ ഈ കല്ലാറുന്ന സ്ഥലത്ത് വരുന്നത് വളരെ വർഷങ്ങൾക്ക് മുൻപാണ്. ആദ്യമായിട്ട് നാട്ടിൽ വരുന്നത് വളരെ വർഷങ്ങൾക്ക് മുൻപാണ്. അതിന് കാരണമുണ്ട്. ആ കാരണം എന്ന് പറയുന്നത്, നമ്മുടെ ഈ മഹാരാജാസ് കോളേജ് MG യൂണിവേഴ്സിറ്റിയിൽ ഫിലോസഫിക്ക് ഫസ്റ്റ് റാങ്ക് വാങ്ങിച്ചൊരു വിദ്യാഭ്യാസം എല്ലാം കഴിഞ്ഞ് ജോലിയൊക്കെ ആയ സമയത്ത് തിരുവനന്തപുരത്ത് എന്നെ കണ്ടത്. എന്നെ കണ്ടു പറഞ്ഞ്, ഞാൻ ജെസ്സി എന്ന് പേരുള്ള ഒരു പെണ്ണിനെ സ്നേഹിച്ച് കല്യാണം കഴിക്കാൻ പോവാണ്, അതുകൊണ്ട് നിങ്ങൾ കൂടി കല്യാണത്തിന് പരമാവധി. എനിക്ക് ഭയങ്കര അത്ഭുതമായിരുന്നു. ഞാൻ പറഞ്ഞു, നിങ്ങൾക്ക് ജെസ്സി അറിയാം? അറിയാം. പുള്ളി ആദ്യം മനോഹരമായി ജെസ്സി എന്ന് ചൊല്ലിപ്പോയി. എങ്കിലും എനിക്കൊരു പേടി, പ്രണയവിവാഹമാണ്, സ്കൂളിൽ വെച്ചാണ് നടക്കുന്നത്. എൻ്റെ ഒരു കാരണക്കാരൻ ഞാനാണെങ്കിൽ അന്ന് വെറുകൈയോടെ ചെല്ലാം. ഞാനിങ്ങനെ കോട്ടയത്തുള്ള എൻ്റെ രണ്ട് സുഹൃത്തുക്കളെ വിളിച്ചത് പോയി. മണർകാട് ശശികുമാർ, അത് മോഹൻ എന്ന് പറയുന്ന വേറെ സുഹൃത്തിനെ വിളിച്ചത് പോയി. കല്യാണമൊക്കെ ഗംഭീരമായിട്ട് നടന്നു. അവരിപ്പോഴും വളരെ സന്തോഷത്തോടെ ഭാര്യാഭർത്താക്കന്മാരായിട്ട് ജീവിക്കുന്നുണ്ട്. അദ്ദേഹം കേരളത്തിൽ അറിയപ്പെടുന്ന ഒരു ആക്ടിവിസ്റ്റാണ് സണ്ണി എം. വെറുതെ ഇങ്ങനെ ആലോചിച്ച് നോക്കി മാത്രമേ ഉള്ളൂ. ഉപ്പ എന്ന കവിത. ഉപ്പ പെടാപ്പാടുപെട്ട് കിട്ടിയ ഈ ചോറ്, ഉപ്പ കൊടും വെട്ടുകൊണ്ട് കെട്ടിയ ഈ വീട്, ഉപ്പ പുളിമുട്ടം കീറി കുത്തിയ കിണർ, ഉപ്പ തന്ന മുത്തമാണ് നെറ്റിയിലെ പാമ്പ്, പെറ്റതാളിൽ ഉമ്മ പോയ തീക്കരപ്പൻ ഞാൻ, ഉപ്പ കോരി തന്നതാണ് ഞാൻ കുടിച്ച പാല്, മദ്രസ വിട്ടോടി വന്നു ഞാൻ കരഞ്ഞ നാളിൽ, ചിത്രപുസ്തകങ്ങൾ തന്നു കൂട്ടിയിരുന്നുപ്പ, ബൈക്കുമുട്ടി പ്ലാസ്റ്ററിട്ടു ഞാൻ കിടന്ന മാസം, ഒപ്പരം കിടന്നു കഥ ചൊല്ലി തന്നുപ്പ, മുത്തുനബി പോർക്കഥകൾ, ബുദ്ധ സന്ദേഹങ്ങൾ, കൃഷ്ണദൂത സീതാവ്യഥ, ക്രിസ്തു സഞ്ചാരങ്ങൾ, ഒക്കെയും പിഴിഞ്ഞൊഴിച്ച് ജ്ഞാനദാഹം മാറ്റി, സ്വപ്ന സ്വിച്ചിൽ സ്പർശിച്ചെന്നും വെട്ടമിട്ടഞ്ഞുപ്പ, നിസ്കരിച്ചു പാതറുത്ത് ശവ്വാൽ മേഘം പോകെ, വിസ്തരിച്ച തേന്മഴയ്ക്കു കൈകൊടുത്തഞ്ഞുപ്പ, നോക്കി നോക്കി കണ്ണുപോയ പാപമാവഞ്ഞുപ്പ, കൊച്ചുമയിലാഞ്ചിത്താരിൽ വിശ്രമിക്കും നേരം, ദുഃഖരക്തം ഉറഞ്ഞാറി നിന്ന മീസാൻകല്ല്, മുദ്ര വെച്ച വാക്കിനാലൻ മജ്ജയുരുക്കുന്നു, നേത്രദാന പത്രികയിൽ ഒപ്പുവച്ച ഞാനു, സ്നേഹനദി പൂങ്കരയിൽ കാത്തു കാത്തു നിൽപ്പൂ, ഉപ്പ വിയർപ്പുപ്പു തൂകി ചോപ്പു ചേർത്ത റോസ, ഉപ്പ പുഞ്ചിരിച്ച കണ്ട് വെള്ളയിട്ട മുല്ല, ഉപ്പ കണ്ണുനീരുകൊണ്ടു തീർത്തു മഞ്ഞുതുള്ളി, ഉപ്പ ചിന്ത ചെന്തി കൊണ്ട് പൂട്ടിയെന്നടുപ്പ്, ഉപ്പ എൻ്റെ ഉപ്പ എനിക്ക് ഉജ്ജ്വല നക്ഷത്രം, ഉപ്പ എൻ്റെ ഉപ്പ എനിക്ക് അക്ഷയപാത്രം, ഉപ്പ എൻ്റെ ഉപ്പ എനിക്ക് ഉജ്ജ്വല നക്ഷത്രം, ഉപ്പ എൻ്റെ ഉപ്പ എനിക്ക് അക്ഷയപാത്രം. കീഴാളൻ എന്ന കവിത. കീഴാളന്മാരുടേതാണ് ഈ ലോകം. അവരാണ് ഈ ലോകം പഠിക്കുന്നത്. അവരാണ് എല്ലാവർക്കും ആഹാരം ഉണ്ടാക്കി കൊടുക്കുന്നത്.
അവരാണ് ഏറ്റവും കൂടുതൽ അപമാനിക്കപ്പെട്ടത്, മാറ്റി നിർത്തപ്പെട്ടത്. കീഴാളന്മാരെല്ലാം ഒരേ വർഗമാണ്. അതുകൊണ്ട് ഇതിനകത്ത് ജാതീയ പരാമർശമില്ല. ഞാനൊരു ജാതി വിശ്വാസിയും അല്ല. കീഴാളൻ കുറ്റി കഴിച്ചു കിളച്ചു മറിച്ചതും വിത്തു വിതച്ചതും വേള പറിച്ചതും ഞാനീ കീഴാളൻ, കന്നി മണ്ണിന്റെ ചേരാളൻ. തേവി നനച്ചതും കൊയ്തു മെതിച്ചതും മോതിരക്കറ്റ മുഖപ്പുറം വെച്ചിട്ട് കാടി കുടിച്ച് വരമ്പ കിടന്നതും ഞാനീ കീഴാളൻ, പുതുനെല്ലിന്റെ കൂട്ടാളൻ. ചേറു ചവിട്ടിക്കുഴച്ചു ചതുരത്തിൽ സൂര്യനെ കാണിച്ചുണക്കി അടുക്കി തീ കൂട്ടിച്ചുട്ടതും ഇഷ്ടിക കൂമ്പാരം തോളിലെടുത്ത് നടന്ന് തളർന്നതും ചാന്തം കരണ്ടിയും തൂക്കും മുഴക്കോലും ചന്തവും ചാലിച്ച് വീട് പണിഞ്ഞിട്ട് ആകാശക്കൂരയിൽ അന്തിയിരിച്ചതും ഞാനീ കീഴാളൻ, നെടുന്തൂണിന്റെ കാലാളൻ. കട്ടമരത്തിൽ കടലിൻ കഴുത്തേറി കഷ്ടകാലത്തിന്റെ കൊല്ലിവല വീശി പൂവാലും ചെമ്മീനും മത്തിയും മക്കളും തീരത്തു നേരിച്ച് നേരം ഇരുണ്ടപ്പോൾ പൂളക്കിഴങ്ങ് വിഴുങ്ങി തുളയ്ക്കുവാൻ ചാളക്കറിക്ക് കൊതിച്ചു കയർത്തതും ഞാനീ കീഴാളൻ, കൊടുങ്കാറ്റിന്റെ തേരാളൻ. കണ്ടടം കുത്തി കുരുപ്പരുത്തി നട്ട് പഞ്ഞിക്ക പൊട്ടിച്ച് തക്കളി കൊരുത്തിട്ട് ആദിത്യ രശ്മി പോലെ അമ്പലമോലിട്ട് വ്യാപകനില്ലാതെ ഓമൽ തറിയോട് മല്ലിട്ട് തുല്ലിട്ടുടയാട നെയ്തതും നെഞ്ചു മറയ്ക്കാതെ ശീതത്തീരുന്നതും ഞാനീ കീഴാളൻ, കൊടുമുണ്ടിന്റെ നെയ്ത്താളൻ. ചന്ദനം കണ്ടതും കൊത്തി മണത്തതും വെട്ടി മറിച്ച് പുറന്തോട് ചെത്തിട്ട് ആനയും ഞാണിയും സർപ്പവും സിംഹവും 10 അവതാരവും കൊത്തി പൊലിപ്പിച്ച് കട്ടിൽ കടഞ്ഞതും തൊങ്ങല് വച്ചതും കല്യാണത്തമ്പ്രാനും തമ്പ്രാട്ടിക്കുഞ്ഞിനും കന്നിരാമത്ത് ചിരിച്ച് കളിക്കുവാൻ കാണിക്ക വെച്ചിട്ട് മാടത്തിൻ മുറ്റത്ത് പൂഴിക്കിടക്കയിൽ ഓല വിരിപ്പിന്മേൽ നക്ഷത്രം നോക്കി നശിച്ചു കിടന്നതും ഞാനീ കീഴാളൻ, ഉൾമരത്തിന്റെ പേരാളൻ. കായൽക്കയങ്ങളിൽ മാനുപൊരുൾ കൊരുത്തിട്ട് തൊണ്ടു കുതിർത്തതും പോളയെരിഞ്ഞതും റാട്ടുകറക്കിട്ട് കൊണ്ടാരുത്തതും ചില്ലിക്ക് വിറ്റ് ചെലവിനും പോരാഞ്ഞ് ചെല്ലക്കയറിൽ കുരുക്കിട്ടൊടുങ്ങിയോ ഞാനീ കീഴാളൻ, കരിമണ്ണിന്റെ ഊരാളൻ. പാർട്ടി ആഫീസിന്റെ നെറ്റിയിൽ കെട്ടുവാൻ രാത്രിയിൽ ചോരക്കിനാക്കൊടി തുന്നിയും നെഞ്ചോട് ചേർത്ത് കരഞ്ഞും ഞെളിഞ്ഞും സങ്കടത്തീക്കനൽ തൊണ്ടയിൽ വച്ചിട്ട് പിന്നിൽ നടന്നതും കാണു ഞെരിഞ്ഞതും പിന്നെ കിനാവിൽ കലപ്പക കൈവന്നു മണ്ണു തെളിച്ച് വിയർത്തു കിതച്ചതും ഞാനീ കീഴാളൻ, കൊടിക്കമ്പിന്റെ നാക്കാളൻ. കല്ലരി കഞ്ഞിയിൽ വെണ്ണിലാവുപ്പിട്ട് കണ്ണത്ത കാവിലെ കാലന ചാറ്റിട്ട് ഓട്ടുപത്തായ കുരുക്കിൽ കുനിഞ്ഞിരുന്ന് ആശയ്ക്ക് വിട്ടിട്ട് പോഴത്തമാക്കിയിട്ട് കുട്ടിലും തട്ടി പുറന്തിരിഞ്ഞോടുന്ന ചൊക്കന്റെ പിന്നാലെ ആളും മനസ്സുമായി തീ പിടിക്കുന്ന വിളഞ്ഞ പാടം പോലെ നായ്ക്കുട്ടി തട്ടി ഉടച്ച കുടം പോലെ വീണേ കീഴാളൻ, കണ്ണുനീരിന്റെ നേരാളൻ. എൻ വിയർപ്പില്ലാതെ ലോകമില്ല, എൻ ചോരയില്ലാതെ കാലമില്ല, എൻ വിരൽ തൊട്ടാൽ ചുവക്കുന്ന വൃക്ഷം, എൻ കണ്ണു വീണാൽ വ്യതിക്കുന്ന പുഷ്പം, എൻ കാലനങ്ങി കിലുങ്ങും സമുദ്രം, എൻ തുടിയേട്ടാൽ തുടിക്കുന്നു മാനം ഞാനീ കീഴാളൻ, കൊടുന്നോവിന്റെ നാട്ടാളൻ. മേലാള കഴുമരമേറി പിടഞ്ഞൊടുങ്ങുന്നേ കറുത്ത സൂര്യന്മാർ, കീഴാള തെരുവുകൾ തോറും മുളച്ചു പൊന്തുന്നേ കറുത്ത സൂര്യന്മാർ. ഭൂലോക പെരുമഴ തൊള്ളും തണുത്ത കൂരാപ്പിൽ വിശന്ന സൂര്യന്മാർ. ഈരാളുകൾ 100 ആളുകളായി പരന്നു കയറുന്നേ വിശന്ന സൂര്യന്മാർ. ഞാൻ എന്റെ ദുഃഖച്ചിന്തുകളും താളവുമായി ഉക്കൈത മറവറ്റുമ്പോഴേ കൂടെ വരുന്നേ ആദിത്യൻ കതിരുണരുമ്പോഴേ കൂടെ വരുന്നേ അണ്ണാറ കണ്ണനുമായിട്ടേ കൂടെ വരുന്നേ. ഞങ്ങളുടെ സ്വന്തം സാഹിത്യം പോലെ ജീവിതം പോലെ
എക്കാലവും ഈ സമൂഹത്തിൽ ഉണ്ടായിരിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിച്ചുകൊണ്ട് ലോകത്തെ അവസാനിപ്പിക്കുന്നു. നമസ്കാരം. ഈ കവിത എപ്പോഴാണ് എനിക്ക് കിട്ടിയത്? പ്രത്യേകിച്ച് ഞാനിത് ജസ്റ്റ് വായിക്കുന്ന രീതിക്കൊന്നും ചെയ്യാൻ കഴിയും. അവിടെ ഞങ്ങളില്ലാത്ത ലോകത്ത് ഒറ്റയ്ക്കിരുന്ന് സ്വസ്ഥമായി എഴുതുകയാവാം. ആ അദൃശ്യ ലോകത്തിരുന്ന് ഇവയൊക്കെ കണ്ടു പുഞ്ചിരിക്കുന്നുണ്ടാവാം. ഹേമന്തം എത്തിയപ്പോൾ ഈ ഭൂമിയിൽ നിന്നും ഒറ്റയ്ക്ക് പോയവരുടെ ആത്മരോദനങ്ങൾ ആരറിയാൻ? രാവിലെ പെരുമഴയാരവത്തിൽ ജാലകത്തിലൂടെ എത്തിയ കാറ്റിൽ അസാന്നിധ്യം തോന്നിയോ? ഇന്നും ഉണ്ടായിരുന്നെങ്കിൽ ഈ ഗ്രാമത്തിൽ അഭിമാനമായി മാറിയേനെ. മനസ്സിലെ വേദനയെ അക്ഷരക്കൂട്ടങ്ങളാക്കി ഹൃദയത്തോട് ചേർത്ത് ഇരുളിലെ പൊൻനിലാവായി നറുവെളിച്ചം തൂകിയിരുന്നല്ലോ. ഒരായുസ് മുഴുവൻ അറിവ് പകർന്നാടിയ സൂര്യ തേജസ് മാഞ്ഞല്ലോ. ഇനിയും ഒരു ജന്മമുണ്ടെങ്കിൽ അന്നും ഈ മണ്ണിലാകണമെന്ന് മെതാ മോഹിക്കുന്നുവല്ലോ. എങ്കിലും തിരിഞ്ഞൊന്ന് നോക്കുമ്പോൾ കാണാം നമുക്ക് ആ സ്നേഹ സൗഗന്ധിക പുഷ്പം. ഇതിൻ്റെ പേര് നിലാവെന്നാണ്. ഞാൻ എഴുതാത്തതുകൊണ്ടും എനിക്ക് അത്ര മനസ്സിലാവാത്തതുകൊണ്ടാണ് ഞാൻ വായിച്ചിരിച്ചത്. മനസ്സിലായെന്ന് വിചാരിക്കുന്നു. നിങ്ങൾ കണ്ടോ ശിരസുയർത്തിപ്പാ